ഹായ്, ഞാൻ ഡോക്ടർ നിതിൻ, ഓർത്തോണ്ടിസ്റ്റാണ്. ഒരുപാട് പാരൻസ് എന്നോട് ചോദിക്കും, ഡോക്ടർ അവിടെ നിങ്ങളെ കുട്ടികൾ രാത്രി കിടക്കുമ്പോൾ നന്നായിട്ട് പല്ല് കടിക്കുന്നുണ്ട്, അതുകൊണ്ട് പ്രോപ്പറായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. എന്താണ് കാരണം? ഇതിനെയാണ് നമ്മൾ പറയുന്നത് ബ്രക്സിസം, അതായത് ഗ്രൈൻഡിങ് ഓഫ് ദി ടീത്ത്. കുട്ടികൾക്ക് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രെസ്. ശരിയാ, കുട്ടികൾക്ക് പോലും സ്ട്രെസ് ഉണ്ടാവും. അപ്പം നിങ്ങൾ കുട്ടികളുടെ കൂടെ ഇരുന്നിട്ട് എന്താണ് ഈ സ്ട്രെസ്സിനുള്ള കാരണം അത് മനസ്സിലാക്കാൻ ശ്രമിക്കണം. പിന്നെ ഒന്നെന്ന് വെച്ചാൽ സ്ക്രീൻ ടൈം മാക്സിമം കുറക്കുക. കൂടുതൽ സമയം കുട്ടികളൊപ്പം ചെലവഴിക്കാൻ ശ്രമിക്കണം. പിന്നെ ഒരു മ്യൂസിക് തെറാപ്പി ഒക്കെ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. സിവിയർ കേസുകളിൽ നമുക്ക് നൈറ്റ് ഗാർഡ് കൊടുക്കാം. പേഷ്യന്റ് കുട്ടികൾ കിടക്കുമ്പോൾ കടിക്കാനുള്ള ഒരു സാധനം കൊടുക്കാം. ബ്രക്സിസം ഒരുപാട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. താങ്ക്